മുത്തശ്ശിമാർ. ഒന്നങ്ങു തേരിക്കുന്നത്തു വീട്ടിലെ വെളുത്ത മുത്തശ്ശി. ശ്വാസം കിട്ടല് ക്ഷമിക്കാം. പിന്നൊന്നു കുന്നിൽ വീട്ടിൽ കരുത്തുള്ള കറുത്ത മുത്തശ്ശി. കുഞ്ഞുങ്ങൾ ഞങ്ങൾക്ക് കൂട്ടായിരുന്ന കറുത്ത മുത്തശ്ശി. വല്ലപ്പോഴും വന്നണയും വട്ടിയിൽ നിറയെ മൂത്തുപഴുത്തുള്ള മകന്തവുമായ വെളുത്ത മുത്തശ്ശി. രണ്ടാളും ഞങ്ങൾക്കും പ്രിയമേറിയോരായിരുന്നു. എന്നിട്ടുമേറെ ഇഷ്ടം എന്നെങ്കിലും എത്താറുള്ള വെളുത്ത മുത്തശ്ശിയോടായിരുന്നു. തല്ലില്ല, ശകാരമൊന്നുമില്ല, വല്ല കാലത്തും കാണുന്നതല്ലേ. നിത്യവും കാഴ്ചയിൽ നിറയുന്നതാവും, കാരണമില്ലാതെ ശകാരിക്കും കറുത്ത മുത്തശ്ശി. ഒരു പിടി വറ്റും അല്പമാം മീൻചാറും ചക്ക വിഭവങ്ങളൊക്കെ വിളമ്പിയവരും സ്നേഹം നിറച്ചിരുന്നു. വിശാലമാം പറമ്പിലൊത്ത നടുവിലായി നാലോലപ്പുഴയായിരുന്നെൻ തറവാടും. ഒരു കൊച്ചു രൂപം ഉഗ്രശാസനയോടെ അടക്കി ഭരിച്ചിരുന്ന കാലം നല്ല കാലം. നന്മകൾ മാത്രം പ്രവൃത്തി പഥത്തിൽ വരുത്തി നാട്ടുകാർ കന്നമൂട്ടി. ഇത്തിരി പോന്നൊരു കൊച്ചു രൂപം, അഴകില്ലാർഭാടമൊന്നുമില്ല, എങ്കിലും കരളുറപ്പായിരുന്നു. കാര്യങ്ങളൊക്കെ കരുതലോടെ കരുത്തായി കാരുണ്യമായി. വിധവയാണെങ്കിലും വീര്യമൊട്ടും ചോർന്നിടാതെ വീറോടെ വാശിയോടെ കുലത്തിലെ കാരണവത്തിയായി. 12 മക്കൾ പിറന്നതിലൊന്നിനെ പണ്ടേ കാലം കൊണ്ടുപോയി. പിന്നെ 11നെയും പക്വതയോടെ വളർത്തിയോരമ്മ. കണ്ടാൽ കുഞ്ഞത്തി എന്നാലോ കാര്യത്തിൽ വമ്പത്തിയായിരുന്നു. കൈപ്പിഴയില്ലാതെ കാത്തു പെൺമക്കളെ കഴിവുള്ളതൊക്കെ നൽകി കല്യാണവും. കൗസല്യ എന്നു പേര്, കരുണാർദ്രഭാവവും. കാതങ്ങൾ കാൽനട പോകും, തലയിൽ ചുമടായി കൊണ്ടുവരും വേണ്ടുന്നതൊക്കെയും. കൃഷിയേറെ ചെയ്തവർ കൊയ്തു നെല്ലിൻ നിലവറ നിറച്ചിരുന്നു. ഒരു മുറി നിറയെ നിൽക്കുന്ന പത്തായം പിന്നെയുമുണ്ട് 3 എണ്ണം. എല്ലാം നിറയും കൊയ്ത്തുകാലത്ത്. പിന്നെ ഓണവും ഉത്സവം തന്നെ. ഊഞ്ഞാലുകെട്ടും പ്ലാവിൻ കൊമ്പിൽ ഓലപ്പന്ത് കൊണ്ടു കളിയും. കാഴ്ചകളിനിയും ബാക്കിയല്ലോ, പിന്നൊരു വേള പറയാം ഞാനും. വെളുത്ത മുത്തശ്ശിയെ ഓർക്കുന്നു ഞാൻ, എപ്പോഴും എന്നോർമ്മകളിൽ നിറഞ്ഞിടുന്നു. ഇനി വരില്ലല്ലോ ആ കാലമൊന്നും, ഇന്നറിയട്ടെ കുഞ്ഞുങ്ങൾ നന്മ നിറഞ്ഞൊരക്കാലത്തിൻ നൈർമല്യവും.